ലൈഫ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. LD ടൈപ്പിസ്റ്റ്, ക്ലർക്ക് ടൈപ്പിസ്റ്റ്, യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് തുടങ്ങി എക്സാമിനുകൾക്ക് പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ക്ലാസ്സാണിത്. ബാക്കപ്പ് യുവർ കമ്പ്യൂട്ടർ സെറ്റിംഗ്സ്. ഓപ്ഷൻ സി, സിസ്റ്റം ആൻഡ് സെക്യൂരിറ്റി. ബാക്കപ്പ് യുവർ കമ്പ്യൂട്ടർ സെറ്റിംഗ്സ് ഓപ്ഷൻ ഈസ് അവൈലബിൾ അണ്ടർ സിസ്റ്റം ആൻഡ് സെക്യൂരിറ്റി. ബാക്കപ്പ് യുവർ കമ്പ്യൂട്ടർ ഏത് ഓപ്ഷനിലാണ് അതിൻ്റെ സെറ്റിങ്സ് ഒക്കെ വരുന്നത്, ഏത് ഓപ്ഷനിലെന്നാണ് പറയുന്നത്? സിസ്റ്റം ആൻഡ് സെക്യൂരിറ്റി. ദ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഹൈലി സപ്പോർട്ടിംഗ് ഫോർ ക്ലയൻറ്റ് സെർവർ നെറ്റ്വർക്ക് കണക്ടിവിറ്റി. ഏത് ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ക്ലയൻറ്റ് സെർവർ നെറ്റ്വർക്ക് കണക്ടിവിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്നതെന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി, വിൻഡോസ് 2000. വിൻഡോസ് 2000 ക്ലയൻറ്റ് സെർവർ സപ്പോർട്ട് ചെയ്യുന്നു. എ കമ്പ്യൂട്ടർ ഫയൽ ക്യാൻ എക്സിസ്റ്റ് ഇൻ എ ഫോൾഡർ ബട്ട് ദ ഫോൾഡർ കനോട്ട് എക്സിസ്റ്റ് ഇൻ ഫയൽസ്. കമ്പ്യൂട്ടർ ഫയൽ ഫോൾഡറിൽ കാണും, പക്ഷേ ഫോൾഡർ ഫയൽസിലുണ്ടാവില്ല. ദ ആക്ഷൻ ഓഫ് ലോഞ്ചിങ് ആൻ ആപ്ലിക്കേഷൻ ഓർ ഓപ്പണിംഗ് എ ഫയൽ ഈസ്. ലോഞ്ചിങ് ആൻ ആപ്ലിക്കേഷൻ, ഒരു ആപ്ലിക്കേഷൻ പുതുതായിട്ട് ലോഞ്ച് ചെയ്യുക, ഓപ്പൺ ചെയ്യുന്ന ഒരു ഫയൽ ഓപ്പൺ ചെയ്യുന്നതിന് എന്ത് ചെയ്യണമെന്നാണ്? ഒരു ഫയൽ ഓപ്പൺ ചെയ്യാൻ ഡബിൾ ക്ലിക്ക് ചെയ്താൽ മതി. ഡബിൾ ക്ലിക്കിംഗ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഈസ് മോസ്റ്റ്ലി യൂസ്ഡ് ഫോർ. വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം യൂസ് ചെയ്യുന്നത് എന്തിനാണ്? വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം യൂസ് ചെയ്യുന്നത് സിങ്ക്രണൈസ് ദ കമ്പ്യൂട്ടർ ആക്ടിവിറ്റീസ്. കമ്പ്യൂട്ടർ ആക്ടിവിറ്റി സിങ്ക്രണൈസ് ചെയ്യാൻ യൂസ് ചെയ്യാം. ആക്സസിങ് ഓൾ ഫയൽസ് ആൻഡ് പ്രോഗ്രാംസ്, എല്ലാ ഫയലും പ്രോഗ്രാംസ് ആക്സസ് ചെയ്യുന്നതിന് യൂസ് ചെയ്യാം. എഫക്റ്റീവ് യൂസ് ഓഫ് IO ഡിവൈസസ്. IO ഡിവൈസസ് കറക്റ്റായിട്ട് മാനേജ് ചെയ്യുന്നതിന് ഓപ്പറേറ്റിംഗ് സിസ്റ്റം യൂസ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഓപ്ഷൻ ഡി, ഓൾ ഓഫ് ദ എബോ ആണ് ആൻസറായിട്ട് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ടച്ചിങ് ആൻ ഓബ്ജക്റ്റ് വിത്ത് കമ്പ്യൂട്ടർ മൗസ് പോയിൻ്റർ ഈസ് കോൾഡ്. ഒരു ഓബ്ജക്റ്റിനെ കമ്പ്യൂട്ടർ മൗസ് പോയിൻ്റുമായിട്ട് ടച്ച് ചെയ്യുന്നതിന് പറയുന്ന പേരാണ് പോയിൻറ്റിംഗ് ഡിവൈസ്. പോയിൻ്റ് ചെയ്യുക, ഒരു പോയിൻറ്റിംഗ് ഡിവൈസ് എന്നറിയപ്പെടുന്നത് മൗസാണ്. പോയിൻറ്റിംഗ് ഡിവൈസ് എന്നറിയപ്പെടുന്നത് മൗസാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. ടച്ചിങ് ആൻ ഓബ്ജക്റ്റ് വിത്ത് എ കമ്പ്യൂട്ടർ മൗസ് പോയിൻ്റർ ഈസ് കോൾഡ് പോയിൻറ്റിംഗ്. ഫുൾ ഫോം ഓഫ് GUI. GUIയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത് എന്താണ്? ഗ്രാഫിക്കൽ യൂസർ ഇൻ്റർഫേസ് ആണ് GUIയുടെ ഫുൾ ഫോം. ഓപ്ഷൻ സി ആണ് ആൻസർ. The ability of an operating system which controls multiple program activities at the same time is called. ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം മൾട്ടിപ്പിൾ പ്രോഗ്രാം, ഒന്നിലധികം ആക്ടിവിറ്റീസ് അറ്റ് എ ടൈം തന്നെ ചെയ്യുവാണെങ്കിൽ അങ്ങനത്തെ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന് പറയുന്ന പേരാണ് മൾട്ടി ടാസ്കിങ് എന്നാണ് പറയുന്നത്. അറ്റ് എ ടൈം ഒന്നിലധികം ആക്ടിവിറ്റീസ് റൺ ചെയ്യാൻ പറ്റുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ എബിലിറ്റിയെ പറയുന്നത് മൾട്ടി ടാസ്കിങ് എന്നാണ്. മൾട്ടി ടാസ്കിങ്. The device connected to computer are automatically detected by Windows is called. A device connected to computer, ഒരു ഡിവൈസ് കമ്പ്യൂട്ടറായിട്ട് കണക്ട് ചെയ്യുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ഡിറ്റക്റ്റ് ചെയ്യുക, വിൻഡോസ് ഡിറ്റക്റ്റ് ചെയ്യും. അപ്പോൾ അതിനെ പറയുന്ന പേരാണ് പ്ലഗ് ആൻഡ് പ്ലേ ഡിവൈസസ്. ഓപ്ഷൻ സി ആണ് ആൻസർ. പ്ലഗ് ആൻഡ് പ്ലേ ഡിവൈസസ്. The bar which appears on the bottom of the computer desktop is called. കമ്പ്യൂട്ടർ ഡെസ്ക്ടോപ്പിൽ ഏറ്റവും ബോട്ടത്തിൽ ഏറ്റവും താഴെ വരുന്ന ബാറിനെ പറയുന്ന പേരാണ് ടാസ്ക് ബാർ. ആൻസർ ടാസ്ക് ബാറാണ് അവിടുത്തെ ആൻസർ വരുന്നത്. ബാർ ദാറ്റ് അപ്പിയേഴ്സ് ഓൺ ബോട്ടം ഓഫ് ദ കമ്പ്യൂട്ടർ ഡെസ്ക്ടോപ്പ് ഈസ് കോൾഡ് ടാസ്ക് ബാർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇൻ MS Word ദ റൂളർ ഹെൽപ്സ് ടു. MS Wordൽ റൂളറിൻ്റെ ഉപയോഗം എന്താണ്? റൂളർ എന്തിനാണ് സഹായിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഓൾ ദി എബോ. അതായത് റൂളർ ഈസ് യൂസ്ഡ് ടു ഹെൽപ്പ് ടു സെറ്റ് ഇൻറ്റൻറ്റ് സെറ്റ് ചെയ്യാൻ നമുക്ക് റൂളർ യൂസ് ചെയ്യാം. അതേപോലെ ഇറ്റ് ഹെൽപ്സ് ടു ചേഞ്ച് ദ പേജ് മാർജിൻ ചേഞ്ച് ചെയ്യുന്നതിനും റൂളർ യൂസ് ചെയ്യാം. ഇറ്റ് ഈസ് യൂസ്ഡ് ടു സെറ്റ് ഡിഫറെൻറ്റ് ടാബ്, പല പല ടാബുകൾ സെറ്റ് ചെയ്യുന്നതിനും റൂളർ യൂസ് ചെയ്യാം. ആൻ എക്സാമ്പിൾ ഓഫ് ഇമ്പാക്റ്റ് പ്രിൻ്റർ. ഇമ്പാക്റ്റ് പ്രിൻ്റർക്ക് ഒരു എക്സാമ്പിൾ ഏതെന്നാണ്? ഇമ്പാക്റ്റ് പ്രിൻ്റർക്ക് ഒരു എക്സാമ്പിളാണ് ഡെയ്സി വീൽ പ്രിൻ്റർ. ഇമ്പാക്റ്റ് പ്രിൻ്ററിന് ഡെയ്സി വീൽ പ്രിൻ്റർ. അപ്പോൾ രണ്ട് ടൈപ്പ് പ്രിൻ്ററാണ് മെയിനായിട്ടുള്ളത്, ഇമ്പാക്റ്റ് പ്രിൻ്ററും നോൺ ഇമ്പാക്റ്റ് പ്രിൻ്ററും. അതിൽ ഇങ്ക് ജെറ്റ് പ്രിൻ്റർ, ലേസർ പ്രിൻ്റർ, ഇതൊക്കെ നോൺ ഇമ്പാക്റ്റ് പ്രിൻ്ററാണ്. അതായത്
നോൺ ഇമ്പാക്റ്റ് പ്രിൻ്റർ പ്രിൻ്റ് ഹെഡ് പേപ്പർ ഡയറക്റ്റ് ടച്ച് ചെയ്യുന്നില്ല എന്നുള്ള പ്രിൻറ്റേഴ്സാണ് നോൺ ഇമ്പാക്റ്റ് പ്രിൻ്റർ. ഇമ്പാക്റ്റ് പ്രിൻ്റർ പ്രിൻ്റ് ഹെഡ് പേപ്പറിൽ പ്രിൻ്റ് ചെയ്യേണ്ട പേപ്പറിൽ ടച്ച് ചെയ്യും. ഇവിടെ ഡെയ്സി വീൽ പ്രിൻ്റർ എന്ന് പറയുന്നത് ഇമ്പാക്റ്റ് പ്രിൻ്ററിന് എക്സാമ്പിളാണ്. MS ഓഫീസ് ഈസ് ആൻ ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ. ഒരു പർട്ടിക്കുലർ പർപ്പസിന് വേണ്ടി ഡിസൈൻ ചെയ്തിരിക്കുന്ന സോഫ്റ്റ്വെയർസിനെയാണ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത്. പ്രധാനമായിട്ട് സോഫ്റ്റ്വെയർ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്: സിസ്റ്റം സോഫ്റ്റ്വെയർ ആൻഡ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ. സിസ്റ്റം സോഫ്റ്റ്വെയർ ആൻഡ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ. അതിൽ ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറിന് എക്സാമ്പിളാണ് MS ഓഫീസ്. സിസ്റ്റം സോഫ്റ്റ്വെയറിന് എക്സാമ്പിളാണ് നമ്മുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റംസായ യുണിക്സ്, ലിനക്സ്, വിൻഡോസ്. ഇതെല്ലാം സിസ്റ്റം സോഫ്റ്റ്വെയറിന് എക്സാമ്പിൾ. പ്രസ്സിംഗ് F8 ഫംഗ്ഷൻ കീ ഫോർ 3 ടൈംസ് വിൽ സെലക്ട് F8 ഫംഗ്ഷന് 3 പ്രാവശ്യം നമ്മൾ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ എന്ത് ഓപ്പറേഷൻ ആയിരിക്കും, എന്താണ് സെലക്ട് ചെയ്യുന്നത്? ഒരു വേർഡാണോ, സെൻറ്റൻസ് ആണോ, പാരഗ്രാഫ് ആണോ, അല്ലെങ്കിൽ ഒരു ഫുൾ ഡോക്യുമെൻ്റ് ആണോ എന്നാണ്. ഒരു സെൻറ്റൻസിന് സെലക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. F8 ഫംഗ്ഷൻ കീനെ 3 പ്രാവശ്യം പ്രസ് ചെയ്താൽ ഒരു സെൻറ്റൻസ് സെലക്ട് ചെയ്യാൻ പറ്റും. ഇൻ ഓഫീസ് 2003 ദ മെനു ഓപ്ഷൻ ടു ക്രിയേറ്റ് ഫൂട്ടർ. MS ഓഫീസ്, അതായത് ഓഫീസ് 2003-ൽ ഒരു ഫൂട്ടർ ക്രിയേറ്റ് ചെയ്യാനുള്ള മെനു ഓപ്ഷൻ ഏതാണ്? ഫൂട്ടർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പേജിൽ ഹെഡറും വരും ഫൂട്ടറും വരും. ഹെഡർ ടോപ്പിൽ കാണും, ഫൂട്ടർ എന്താണ് ഏറ്റവും ആ പേജിൻ്റെ ലാസ്റ്റിലാണ് ഫൂട്ടർ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഏത് ഓപ്ഷനാണ് ഫൂട്ടർ ക്രിയേറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്? ഓപ്ഷൻ എ ആണ് ആൻസർ. ഓപ്ഷൻ എ ആണ് ഇവിടുത്തെ ആൻസർ. വ്യൂ ഹെഡർ ആൻഡ് ഫൂട്ടർ. വ്യൂ എന്ന് പറയുന്ന മെനുവിലാണ് ഹെഡർ ആൻഡ് ഫൂട്ടർ എന്നുള്ള ഓപ്ഷൻ അവൈലബിൾ ആയിട്ടുള്ളത്. വ്യൂവിലാണ് ഹെഡർ ആൻഡ് ഫൂട്ടർ ഓപ്ഷൻ അവൈലബിൾ ആയിട്ടുള്ളത്. ദ ഇൻഫർമേഷൻ സ്റ്റോർഡ് ഇൻ റാം. റാം എന്ന് പറഞ്ഞാൽ റാൻഡം ആക്സസ് മെമ്മറി. പ്രൈമറി മെമ്മറിയാണ് റാം, റാൻഡം ആക്സസ് മെമ്മറി. അതിൽ ഇൻഫർമേഷൻ സ്റ്റോർ ചെയ്തിരിക്കുന്നത് റീഫ്രഷ്ഡ് റെഗുലർ ഇൻ്റർവെൽസ് ആയിട്ടാണ്. റാമിൽ ഇൻഫർമേഷൻ സ്റ്റോർ ചെയ്തിരിക്കുന്നത്. റീഫ്രഷ്ഡ് റെഗുലർ ഇൻ്റർവെൽസ്. USB ടൈപ്പ് സ്റ്റോറേജ് ഡിവൈസസ് ആർ USB എന്ന് പറഞ്ഞാൽ എന്താണ്? യൂണിവേഴ്സൽ സീരിയൽ ബസ്സാണ് USB എന്ന് പറയുന്നത്. യൂണിവേഴ്സൽ സീരിയൽ ബസ്സാണ് USB ടൈപ്പ് സ്റ്റോറേജ് ഡിവൈസസ് ആർ ഡാഷ് ടൈപ്സ് ഓഫ് മെമ്മറി. USB സ്റ്റോറേജ് ഡിവൈസസ് സെക്കൻഡറി ടൈപ്പ് മെമ്മറിയാണ്. മെമ്മറിയെ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത് രണ്ടായിട്ട്: പ്രൈമറി മെമ്മറി ആൻഡ് സെക്കൻഡറി മെമ്മറി. സെക്കൻഡറി മെമ്മറിയാണ് നമുക്ക് ഹാർഡ് ഡിസ്ക്, ഫ്ലോപ്പി ഡിസ്ക്, അതുപോലെ CD, DVD ഇതെല്ലാം സെക്കൻഡറി മൂവബിളാണ്. പ്രൈമറി മെമ്മറിയാണ് ഏതൊക്കെയാണ്? ROM ഒക്കെ പ്രൈമറി മെമ്മറിക്ക് എക്സാമ്പിളാണ്. മീനിങ്ഫുൾ ഡാറ്റ എൻറ്റേർഡ് ഇൻ ടു ദ കമ്പ്യൂട്ടർ സിസ്റ്റം ഓർ കോൾഡ്. കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ എൻ്റർ ചെയ്തിരിക്കുന്ന മീനിങ്ഫുൾ ആയിട്ടുള്ള ഒരു ഡാറ്റയെ പറയുന്ന പേരാണ് ഇൻഫർമേഷൻ. മീനിങ്ഫുൾ ഡാറ്റയെ പറയുന്ന പേര് ഇൻഫർമേഷൻ. ഓപ്ഷൻ ബി ഇൻഫർമേഷൻ. എ നിബിൾ ഈസ് ഈക്വൽ ടു ഡാഷ് ബിറ്റ്. ഒരു നിബിൾ എന്ന് പറഞ്ഞാൽ 4 ബിറ്റാണ് ഒരു നിബിൾ. 8 ബിറ്റ് എന്ന് പറഞ്ഞാൽ അത് 1 ബൈറ്റ് ആണ്. 8 ബിറ്റ് എന്ന് പറയുന്നത് 1 ബൈറ്റ്. അപ്പോൾ എ നിബിൾ ഈസ് ഈക്വൽ ടു 4 ബിറ്റ്. 8 ബിറ്റ് ആണെങ്കിൽ 1 ബൈറ്റ് എന്ന് പറയാം. ദ ടെക്നിക് ഓഫ് എക്സ്റ്റെൻഡിങ് ദ കപ്പാസിറ്റി ഓഫ് മെയിൻ മെമ്മറി ബിയോണ്ട് എക്സീഡിങ് ഇറ്റ്സ് ആക്ച്വൽ സ്റ്റോറേജ് കപ്പാസിറ്റി ഈസ് കോൾഡ്. അതായത് ഒരു മെയിൻ മെമ്മറിയുടെ കപ്പാസിറ്റിയെ ആക്ച്വൽ സ്റ്റോറേജ് കപ്പാസിറ്റിയെക്കാളും എക്സീഡ് ചെയ്യുന്നത്, ആ കപ്പാസിറ്റി മെയിൻ മെമ്മറിയുടെ കപ്പാസിറ്റി കൂട്ടുന്നതിന് പറയുന്ന പേര്. കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു മെമ്മറി വയ്ക്കും, അതാണ് വെർച്വൽ മെമ്മറി. വെർച്വൽ മെമ്മറി എന്ന് പറയുന്നത് മെയിൻ മെമ്മറിയുടെ കപ്പാസിറ്റി കൂട്ടാമെന്നതിന് വേണ്ടിയിട്ട് എടുക്കുന്നതാണ് വെർച്വൽ മെമ്മറി. ദ കോമ്പാക്റ്റ് ഡിസ്ക് CD വാസ് ഇൻവെൻറ്റഡ് ബൈ. CD കണ്ടുപിടിച്ചത്, CDയുടെ ഫുൾ ഫോമാണ് കോമ്പാക്റ്റ് ഡിസ്ക്. കോമ്പാക്റ്റ് ഡിസ്ക് കണ്ടുപിടിച്ചത് ജെയിംസ് റസ്സൽ. കോമ്പാക്റ്റ് ഡിസ്ക് കണ്ടുപിടിച്ചത് ആരാണ്? ജെയിംസ് റസ്സൽ. ഓപ്ഷൻ എ ആണ് ആൻസർ. കോമ്പാക്റ്റ് ഡിസ്ക് കണ്ടുപിടിച്ചത് ജെയിംസ് റസ്സൽ. ഓപ്ഷൻ എ ആണ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഇങ്ക്ജെറ്റ് പ്രിൻറ്റേഴ്സ് ഓർ ബാൻഡ് പ്രിൻറ്റേഴ്സ് ആർ ക്ലാസിഫൈഡ് അണ്ടർ ദ കാറ്റഗറി ഓഫ്. ഇങ്ക്ജെറ്റ് പ്രിൻ്റർ എവിടെയാണ് വരുന്നത്? അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞതാണ്. ഇങ്ക്ജെറ്റ് പ്രിൻ്റർ ആർക്ക് എക്സാമ്പിളാണ്? ഇമ്പാക്റ്റ് പ്രിൻ്ററിന് എക്സാമ്പിളാണ് ഇങ്ക്ജെറ്റ് പ്രിൻ്റർ എന്ന് പറയുന്നത്. അതുപോലെ ഇവിടെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഇങ്ക്ജെറ്റ് പ്രിൻ്റർ ഓർ ബാൻഡ് പ്രിൻറ്റേഴ്സ് ആർ ക്ലാസിഫൈഡ് അണ്ടർ.
ഇവർ ഏത് ഗ്രൂപ്പിനകത്താണ് വരുന്നതെന്നുള്ളതാണ്. അപ്പോൾ ലൈൻ ബൈ ലൈൻ പ്രിൻറ്റിങ്ങിന് പറയുന്നത് ലൈൻ പ്രിൻറ്റേഴ്സ് എന്ന് പറയാം. അപ്പോൾ ഇത് ലൈൻ പ്രിൻറ്റേഴ്സിൻ്റെ അകത്ത് ഇതാണ് കുറച്ചുകൂടെ ആപ്റ്റ് എന്ന് പറയുന്നത്. മെയിൻ ക്ലാസിഫിക്കേഷൻ ലൈൻ പ്രിൻറ്റേഴ്സ്. ഇങ്ക്ജെറ്റ് പ്രിൻറ്റേഴ്സ് ആർ ലൈൻ പ്രിൻറ്റേഴ്സ്. അനദർ നെയിം ഓഫ് എ ഡോട്ട് മെട്രിക്സ് പ്രിൻ്റർ. ഡോട്ട് മെട്രിക്സ് പ്രിൻ്ററിൻ്റെ വേറൊരു പേരാണ് ഇമ്പാക്റ്റ് പ്രിൻ്റർ. ഇമ്പാക്റ്റ് പ്രിൻ്റർ എന്ന് ഡോട്ട് മെട്രിക്സിനെ പറയാം. ഡോട്ട് മെട്രിക്സ് പ്രിൻ്റർ, ഇമ്പാക്റ്റ് പ്രിൻ്ററിന് എക്സാമ്പിൾ. വാട്ട് അലൗസ് യു ടു പ്രിൻറ്റ് ബോത്ത് സൈഡ്സ് ഓഫ് ദി പേപ്പർ. പേപ്പറിൻ്റെ രണ്ട് സൈഡും നമുക്ക് പ്രിൻറ്റ് ചെയ്യണം. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മെ സഹായിക്കുന്നത് ഡ്യൂപ്ലക്സർ. ഡ്യൂപ്ലക്സർ. വാട്ട് അലൗസ് യു ടു പ്രിൻറ്റ് ബോത്ത് സൈഡ്സ് ഓഫ് ദ പേപ്പർ. Answer option B, duplexer. Next question. The printer most commonly used for DTP printing purpose. DTP printing purpose-ന് വേണ്ടി യൂസ് ചെയ്യുന്ന പ്രിൻ്റർ ലേസർ ജെറ്റ് പ്രിൻ്റർ. ലേസർ പ്രിൻ്ററാണ് DTP പർപ്പസിനായിട്ട് യൂസ് ചെയ്യുന്നത്. ലേസർ പ്രിൻ്റർ. ഇത് ഹെഡർ ആൻഡ് ഫൂട്ടർ ആർ വിസിബിൾ ഓൺ. ഹെഡർ ആൻഡ് ഫൂട്ടർ ഏത് വ്യൂവിൽ നമുക്ക് വിസിബിൾ ആണ്? ഏത് വ്യൂവിലാണ് ഹെഡർ ആൻഡ് ഫൂട്ടർ വിസിബിൾ? പേജ് ലേഔട്ട് വ്യൂ. പേജ് ലേഔട്ട് വ്യൂവിൽ ഹെഡർ ആൻഡ് ഫൂട്ടർ വിസിബിൾ ആണ്. ഹെഡർ ആൻഡ് ഫൂട്ടർ ആർ വിസിബിൾ ഓൺ പേജ് ലേഔട്ട് വ്യൂ. പേജ് ലേഔട്ട് വ്യൂവിൽ വിസിബിൾ ആണ്. ദ ഓപ്ഷൻ ഹെൽപ്സ് ടു അവോയ്ഡ് അൺവാണ്ടഡ് പാർട്സ് ഓഫ് എ പിക്ചർ ഈസ് കോൾഡ്. ഒരു പിക്ചറിൽ വേണ്ടാത്ത പോർഷൻ നമ്മൾ റിമൂവ് ചെയ്ത് കളയുന്നതിനെ പറയുന്നത് എന്താണ്? ക്രോപ്പിംഗ് എന്നാണ് പറയുക. ഓപ്ഷൻ എ ക്രോപ്പിംഗ് ആണ് അതിൻ്റെ ആൻസർ. The text appears transparent behind the main content of the document. ഒരു ഡോക്യുമെൻറ്റിലെ മെയിൻ കണ്ടൻറ്റിൽ ട്രാൻസ്പാരൻ്റ് ആയിട്ടൊരു ടെക്സ്റ്റ് വച്ചേക്കും. അതിനെ പറയുന്ന പേരാണ് വാട്ടർ മാർക്ക്. ഓപ്ഷൻ സി ആണ് ആൻസർ. വാട്ടർ മാർക്കാണ് അവിടുത്തെ ആൻസർ എന്ന് പറയുന്നത്. ഒരു ടെക്സ്റ്റിനകത്ത്, അതായത് നമ്മളിപ്പം കേരള PSC ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ അവിടെ കേരള PSC എന്തെങ്കിലും പറഞ്ഞിട്ട് എന്ത് ചെയ്യും, നടുക്കൂടെ ഒരു വാട്ടർ മാർക്ക് കാണാം. അതാണ് എന്തെങ്കിലും ഇങ്ങനെ എഴുതി കാണിക്കും. അതിൻ്റെ പുറത്ത് നമുക്ക് പ്രിൻ്റ് ചെയ്ത് കാണിച്ചേക്കും. അതാണ് എന്ത് പറയുന്നത്? വാട്ടർ മാർക്ക് എന്ന് പറയുന്നത്. വിച്ച് ഓഫ് ദ ഫോളോയിങ് ഇസ് എ വാലിഡ് ബോർഡർ സ്റ്റൈൽ ഇൻ MS വേർഡ്. MS വേർഡിൽ വാലിഡ് ആയിട്ടുള്ള ബോർഡർ സ്റ്റൈൽ ഏതാണെന്നാണ് താഴെ പറയുന്നതിൽ. ഇൻസൈഡ് ഹൊറിസോണ്ടൽ ബോർഡർ, ബോട്ടം ബോർഡർ, നോ ബോർഡർ. ഇത് മൂന്ന്. ഹൊറിസോണ്ടൽ ബോർഡർ മാത്രം കാണാം, ബോട്ടത്തിൽ മാത്രം ബോർഡർ കൊടുത്തിരിക്കുക, അല്ലെങ്കിൽ ബോർഡർ ഇല്ലാതെ ഇരിക്കുക. ഇവിടെ ആൻസർ പറയുന്നത് ഓൾ ഓഫ് ദ എബോ. ഇതെല്ലാ കാര്യങ്ങളും MS വേർഡിൽ പറയാം. ബോർഡർ സ്റ്റൈൽ ഏതൊക്കെ? ഇൻസൈഡ് ഹൊറിസോണ്ടൽ ബോർഡർ, ബോട്ടം ബോർഡർ, നോ ബോർഡർ. ഷോർട്ട് കട്ട് കീ യൂസ്ഡ് ടു റീപ്ലേസ് ടെക്സ്റ്റ് ഇൻ ദ ഡോക്യുമെൻറ്റ്. ഒരു ഡോക്യുമെൻറ്റിലെ ടെക്സ്റ്റ് റീപ്ലേസ്മെൻറ്റിന് ഉപയോഗിക്കുന്ന ഷോർട്ട് കട്ട് കീ ആണ് Ctrl+H. Ctrl+H. ഓപ്ഷൻ എ Ctrl+H. ഷോർട്ട് കട്ട് കീ യൂസ്ഡ് ടു റീപ്ലേസ് ടെക്സ്റ്റ് ഇൻ ദ ഡോക്യുമെൻറ്റ്. റീപ്ലേസ് ടെക്സ്റ്റ് ഇൻ ദ ഡോക്യുമെൻറ്റ് Ctrl+H. നമ്പർ ഓഫ് റോസ് ഇൻ Excel 2007. Excel 2007 എത്ര റോസാണ് ഉള്ളത്? ഓപ്ഷൻ ബി 10,48,576. 1048, 576, 1048, 576. നമ്പർ ഓഫ് റോസ് ഇൻ Excel 2007 1048, 576. 10,48,576. Number of columns in Excel 2007 is. Number of columns in Excel 2007 എന്ന് പറയുന്നത് Excel 2007 എത്ര കോളം ഉണ്ട്? നമ്പർ ഓഫ് കോളം, എത്ര കോളം ഉണ്ടെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ് XFD. The option will find the right input when you know the result you want in Excel. The option will find right input. കറക്റ്റ് ആയിട്ടുള്ള ഇൻപുട്ട് നമുക്ക് എടുക്കണം. എന്താണ് എക്സലിൽ കറക്റ്റായിട്ട് ഇൻപുട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഓപ്ഷൻ ഏതെന്നാണ് ക്വസ്റ്റ്യൻ.
ഇവിടെ ആൻസർ സി, ഗോൾ സീക്ക്. ഗോൾ സീക്ക്, ഓപ്ഷൻ സി ഗോൾ സീക്കാണ് ആൻസർ. The option will find right input when you know the result you want in Excel. Goal seek. The range of cells together so that they can be collapsed or expanded or called. Range of cells അതിനെ കൊളാപ്സ് ചെയ്ത് അല്ലെങ്കിൽ എക്സ്പാൻഡ് ചെയ്യുന്നതിന് പറയുന്ന പേരാണ്, എക്സ്പാൻഡ് ചെയ്യുന്നതിന് പറയുന്നത് ഗ്രൂപ്പിംഗ്. സെൽ ഗ്രൂപ്പിംഗ് എന്നാണ്, ഗ്രൂപ്പിംഗ്. Whether zoom to selection option is available in zoom to selection option in whether zoom to selection option is available in Excel. എക്സലിൽ സൂം ടു സെലക്ഷൻ ഓപ്ഷൻ അവൈലബിൾ ആണോ എന്നാണ്. അവൈലബിൾ ആണ്. ഓപ്ഷൻ എ ആണ് ആൻസർ, ഓപ്ഷൻ എ. വിച്ച് ഓഫ് ദ ഓഫീസ് തീം ഈസ് അവൈലബിൾ ഇൻ പവർ പോയിൻ്റ്. പവർ പോയിൻറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഓഫീസ് തീംസ് ഏതൊക്കെയാണെന്നാണ്. ഇവിടെ ഓൾ ഓഫ് ദ എബോ ആണ്. കമ്പാരിസൺ ഉണ്ട്, ടൈറ്റിൽ ആൻഡ് കണ്ടൻറ്റ്, സെക്ഷൻ ഹെഡർ. സെക്ഷൻ ഹെഡർ, കമ്പാരിസൺ, ടൈറ്റിൽ ആൻഡ് കണ്ടൻറ്റ്, സെക്ഷൻ ഹെഡർ. ദ മാക്സിമം നമ്പർ ഓഫ് കോളംസ് ഇൻക്ലൂഡഡ് ഇൻ പവർ പോയിൻ്റ്. ഒരു പവർ പോയിൻറ്റിൽ മാക്സിമം നമുക്ക് എത്ര കോളം ഇൻക്ലൂഡ് ചെയ്യാം? 16. പവർ പോയിൻറ്റിൽ പവർ പോയിൻറ്റിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുന്ന നമ്പർ ഓഫ് കോളം എന്ന് പറയുന്നത് 16 ആണ്, 16. ക്യാരക്ടർ സ്പേസിങ് അവൈലബിൾ ഇൻ പവർ പോയിൻ്റ്. പവർ പോയിൻറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ക്യാരക്ടർ സ്പേസിങ് എന്ന് പറയുന്നത് ഓൾ ഓഫ് ദ എബോ. നോർമൽ ഉണ്ട്, എക്സ്പെൻഡഡ് ഉണ്ട്, കണ്ടൻസ്ഡ് ഉണ്ട്. നോർമൽ, എക്സ്പെൻഡഡ്, കണ്ടൻസ്ഡ്. ദ ക്യാരക്ടർ സ്പേസിങ് അവൈലബിൾ ഇൻ പവർ പോയിൻ്റ് ആണ് നോർമൽ, എക്സ്പെൻഡഡ്, കണ്ടൻസ്ഡ്. ദ ഓപ്ഷൻ ഹെൽപ്സ് ടു പൊസിഷൻ സൈസ് ഫോർമാറ്റിംഗ് ഓഫ് ദ സ്ലൈഡ്സ് ടു ദെയർ ഡീഫോൾട്ട് സെറ്റിംഗ്സ് ഈസ് കോൾഡ്. അത് ഓപ്ഷൻ ഹെൽപ്സ് ടു പൊസിഷൻ സൈസ്. പൊസിഷൻ സൈസിന് സ്ലൈഡിൻ്റെ ഫോർമാറ്റ് ടു ദെയർ ഡീഫോൾട്ട് സെറ്റിങ്ങിൽ സ്ലൈഡിന് നമുക്ക് വേറെങ്കിലും സ്റ്റൈലിലേക്ക് ഫോർമാറ്റ് ചെയ്യണമെങ്കിൽ അതൊക്കെ ഏത് ഓപ്ഷനിലാണ് അവൈലബിൾ? റീസെറ്റ് എന്നുള്ള ഓപ്ഷൻ. റീസെറ്റ് ഓപ്ഷൻ ബി ആണ് അവിടുത്തെ ആൻസർ, ഓപ്ഷൻ ബി. ഓപ്ഷൻ ബി ആണ് ആൻസർ, റീസെറ്റ്. ടൈപ്സ് ഓഫ് ഷേപ്സ് അവൈലബിൾ ഇൻ പവർ പോയിൻ്റ് ആർ. പവർ പോയിൻറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഷേപ്സ് ഏതൊക്കെയാണ്? ടൈപ്സ് ഓഫ് ഷേപ്സ്. ഇക്വേഷൻസ് ആൻഡ് ആക്ഷൻ ബട്ടൺ. ഈ പവർ പോയിൻ്റിലുള്ളത് ഇക്വേഷൻസ് ആൻഡ് ആക്ഷൻ ബട്ടൺ. ഇക്വേഷൻസ് ആൻഡ് ആക്ഷൻ ബട്ടൺ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ക്യാരേജ് മൂവ്സ് ഓൺ ഡാഷ് ടെൻഷൻ. ക്യാരേജ് മൂവ് ചെയ്യുന്നത് എങ്ങോട്ടാണെന്നാണ്. ക്യാരേജ് മൂവ്സ് ഓൺ മെയിൻ സ്പ്രിംഗ് ടെൻഷൻ. ക്യാരേജ് മൂവ്സ് ഓൺ ഓപ്ഷൻ ബി മെയിൻ സ്പ്രിംഗ് ടെൻഷൻ. ക്യാരേജ് റാക്ക് മൂവ്സ് ഓൺ. ക്യാരേജ് എവിടെയാണ് മൂവ് ചെയ്യുന്നത്? മെയിൻ സ്പ്രിംഗ് ടെൻഷൻ. ക്യാരേജ് റാക്ക് മൂവ്സ് ഓൺ ഓപ്ഷൻ എ പീനിയൽ വീൽ. പീനിയൽ വീലിലാണ് ക്യാരേജ് റാക്ക് മൂവ് ചെയ്യുന്നത്. ക്യാരേജ് റാക്ക് മൂവ്സ് ഓൺ പീനിയൽ വീൽ. ദ ഇമ്പോർട്ടൻറ്റ് ടൈപ്പ് ഓഫ് റിബൺ മൂവ്മെൻറ്റ് ഈസ് അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻറ്റ്. റിബൺ മൂവ്മെൻറ്റിലെ ഇമ്പോർട്ടൻറ്റ് ടൈപ്പ് എന്ന് പറയുന്നത് റിബൺ മൂവ്മെൻറ്റ്, അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻ്റ് ഉണ്ട്, ഓട്ടോമാറ്റിക് റിവേഴ്സ് മൂവ്മെൻ്റ് ഉണ്ട്, ലെങ്ത് വൈസ് മൂവ്മെൻറ്റും ഉണ്ട്. ഈ എല്ലാ മൂവ്മെൻറ്റും റിബണിൽ പോസിബിളാണ്. അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻറ്റ്, ഓട്ടോമാറ്റിക് റിവേഴ്സ് മൂവ്മെൻറ്റ്, ലെങ്ത് വൈസ് മൂവ്മെൻറ്റ്. അപ്പോൾ ഇവിടെ ആൻസർ ഓൾ ഓഫ് ദി എബോ. ഹൗ മെനി ക്യാരേജ് റിലീസ് ലിവേഴ്സ് ആർ ദെയർ ഇൻ എ ടൈപ്പ് റൈറ്റർ. ഒരു ടൈപ്പ് റൈറ്ററിൽ എത്ര ക്യാരേജ് റിലീസ് ലിവറാണ് ഉള്ളത്? 2 എണ്ണമാണ് മെയിനായിട്ടുള്ളത്. വെൻ ദ ക്യാരേജ് കീ ഈസ് പ്രസ്ഡ്. ഒരു ക്യാരേജ് കീ പ്രസ് ചെയ്താൽ ദ യൂണിവേഴ്സൽ ബാർ മൂവ്സ്. യൂണിവേഴ്സൽ ബാർ എങ്ങോട്ട് പോവും? ഫ്രണ്ടിലോട്ട് മൂവ് ചെയ്യും. യൂണിവേഴ്സൽ ബാർ ബാക്ക്. വെൻ ദ ക്യാരേജ് കീ ഈസ് പ്രസ്ഡ്. ക്യാരേജ് കീ പ്രസ് ചെയ്താൽ യൂണിവേഴ്സൽ കീ എങ്ങോട്ട് മാറും? ബാക്കിലോട്ടായിരിക്കും മൂവ് ചെയ്യുന്നത്. ക്യാരേജ് കീ പ്രസ് ചെയ്താൽ യൂണിവേഴ്സൽ ബാർ ബാക്കിലോട്ട് മൂവ് ചെയ്യും. അനദർ നെയിം ഓഫ് വേരിയബിൾ ലൈൻ സ്പേസ് ബട്ടൺ. വേരിയബിൾ ലൈൻ സ്പേസ് ബട്ടൻ്റെ വേറൊരു പേരാണ് പുഷ് ബട്ടൺ. വേരിയബിൾ ലൈൻ സ്പേസ് ബട്ടൻ്റെ വേറൊരു പേരാണ് പുഷ് ബട്ടൺ. ഗൈഡ് കീസ് ഇൻ എ ടൈപ്പ് റൈറ്റർ. ഗൈഡ് കീസ് എന്ന് പറയുന്നത് ASDF LKJ. ASDF LKJ.
മാസ്റ്റർ കീ ഇൻ എ ടൈപ്പ്റൈറ്റർ. ഒരു ടൈപ്പ്റൈറ്ററിലെ മാസ്റ്റർ കീ എന്നറിയപ്പെടുന്നത് എൻ ആണ്. ഒരു ടൈപ്പ്റൈറ്ററിലെ മാസ്റ്റർ കീ എന്ന് പറയുന്നത് എൻ, ക്യാപിറ്റൽ എൻ ആണ് മാസ്റ്റർ കീ. ദ ഡിഗ്രി ഓഫ് എ ഫുൾ സ്കേപ്പ് ടൈപ്പ്റൈറ്റർ. ഫുൾ സ്കേപ്പ് ടൈപ്പ്റൈറ്ററിൻ്റെ ഡിഗ്രി അല്ലെങ്കിൽ അതിൻ്റെ സൈസ് എന്ന് പറയുന്നത് എത്രയാണ്? 80 to 100. ഫുൾ സ്കേപ്പ് 80 to 100 ആണ് ഫുൾ സ്കേപ്പ്. അപ്പോൾ ഇവിടെ പോളിസി എന്ന് പറയുന്നത് 180 ആണ് പോളിസി.